ഹായ്, ഞാൻ നിങ്ങളുടെ ഫുഡ് എറണാകുളം. ഇന്ന് മണികണ്ഠൻചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന ട്രാവൽ വീഡിയോയാണ് ചെയ്തേക്കുന്നത്. പുലിമുരുകൻ സിനിമയിലെ ഈ മണികണ്ഠൻചാൽ ചപ്പാത്തൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ സഞ്ചാരികളുടെ തിരക്ക് തന്നെയാണ്. ആലുവയിൽ നിന്ന് 65 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. പെരുമ്പാവൂർ കോതമംഗലം വഴി തട്ടേക്കാട് പക്ഷി സങ്കേതത്തിന്റെ മുമ്പിലൂടെ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞിട്ടാണ് ഈ പൂയംകുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് മണികണ്ഠൻചാൽ ചപ്പാത്ത് സ്ഥിതി ചെയ്യുന്നത്. പൂയംകുട്ടി പാലെന്നും ഇതിനെ പറയുന്നുണ്ട്. മണികണ്ഠൻചാലിലുള്ള കുറച്ച് ആദിവാസി ഊരുകളും ഒരു ചെറിയ ഗ്രാമത്തിലുള്ള ആളുകളെയും ഈ പൂയംകുട്ടി ടൗണായിട്ട് ബന്ധിപ്പിക്കുന്ന ഏക പാലമാണ് മണികണ്ഠൻചാൽ പാലം. ഇവിടേക്ക് 2 ബസ് സർവീസുകളും പിന്നെ അതുകൂടാതെ കുറച്ച് ജീപ്പും ഓട്ടോയും ബൈക്കുകളൊക്കെയാണ് ഇവരെ യാത്രയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാലം മുങ്ങിപ്പോകും. അപ്പോൾ കടത്തിനെ ആശ്രയിച്ചിട്ടാണ് ഇവർ പൂയംകുട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിപ്പെടുന്നത് ഗ്രാമത്തിൽ നിന്ന്. കഴിഞ്ഞ മഴക്കാലത്ത് ഒരു വലിയ തടി വന്ന് ഈ പാലത്തിന്റെ തൂണുകളിൽ അടിഞ്ഞതാണിത്. ഒരു വലിയ പാലത്തിനായിട്ട് ഇവർ ഗ്രാമത്തിലുള്ള ഒരു സർക്കാരുമായിട്ട് നിരന്തരം സംസാരം നടക്കുന്നുണ്ട്. നല്ല ഗ്രാമത്തിന്റെ അന്തരീക്ഷവും നല്ല ശുദ്ധമായ വെള്ളവും ശുദ്ധമായ വായുവും കാണാൻ നല്ല ഭംഗിയുള്ള കണ്ണിന് കുളിർമേകുന്ന സ്ഥലങ്ങളുമാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ നിങ്ങളും ഇവിടെ പോയി നോക്കുക, അഭിപ്രായം അറിയിക്കുക. ബൈ ഫ്രം ഫുഡ് എറണാകുളം.